Om Namo Bhagavate Vasudevaya. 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 Om Om Namo Namo Bhagavate Vasudevaya. Om Narayanam Namaskritya Om Narayana Namaskritya Naram Chaiva Narottamam Naram Chaiva Narottamam Devim Saraswatim Vyasam Saraswati Vyasam Tado Jayamudirayet Nashtaprayeshu Abhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Sloke Bhaktir Bhavati Naishtiki Chandra Srimad Bhagavatam ki jai. Innate slogam 18ാമത്തെ ശ്ലോകം നഷ്ടപ്രായേഷു അഭദ്രേഷു നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർ ഭവതി നൈഷ്ഠികി ഭക്തിർഭവതി നൈഷ്ഠികി നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി ഹരേ കൃഷ്ണ. ഓരോരുത്തരായിട്ട് വായിക്കൂ. വായിക്കാത്തവർ ദയവായി ഓഡിയോ ഓഫ് ചെയ്യുക. ഹരേ കൃഷ്ണ. വായിക്കൂ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നഷ്ടപ്രായേഷു ഭദ്രേഷു അത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവദ്രുത്തമ ശ്ലോകേ ഭക്തിർഭഗവതി നൈഷ്ഠികി. ഹരേ കൃഷ്ണ.
प्रायेष भद्रेषु नित्यं भागवतसेवया भगवत्युत्तमश्लोके भक्तिर्भवति नश्यति। हरे कृष्ण। हरे कृष्ण। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवदुत्तमश्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। भद्रेषु नित्यं भागवत सेवया भगवदुत्तम श्लोके भक्तिर्भवति नैष्टिकी। हरे हरे कृष्ण। कृष्ण। हरे कृष्ण नमो माताजी। भगवते वासुदेवाय। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवत्युत्तमश्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण माताजी। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवदुत्तम श्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण। हरे कृष्ण माताजी। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवदुत्तम श्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण माताजी। हरे कृष्ण माताजी। नष्टप्रायेषु नित्यं भागवत सेवया भगवदुत्तम श्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण माताजी। हरे कृष्ण। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवदुत्तम श्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवदुत्तमश्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण। माताजी। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवत्युत्तम श्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण। हरे कृष्ण। हरे कृष्ण माताजी। हरे नष्टप्राय कृष्ण। भद्रेषु नित्यं भागवत सेवया भगवदुत्तम श्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण। हरे नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवत्युत्तम श्लोके भक्तिर्भवति नैष्टिकी। हरे कृष्ण. നിത്യേനയുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ഹരേ കൃഷ്ണ. നിത്യേനയുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രക്ഷുബ്ധമാക്കുന്നതൊക്കെയും പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നു. മാത്രവുമല്ല, അതീന്ദ്രിയ പ്രാർത്ഥനാ ഗീതങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ പ്രേമയുക്ത സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. അപ്പോ നഷ്ടപ്രായേഷു അഭദ്രേഷു, അതായത് നഷ്ടപ്രായേഷു എന്ന് പറയുമ്പോൾ അമംഗളകരമായതൊക്കെ നശിപ്പിക്കുന്ന, നഷ്ടപ്രായേഷു എന്ന് പറയുമ്പോൾ നശിപ്പിച്ചു എന്നാണ്. നഷ്ടം നശിപ്പിച്ചു, പ്രായേഷു ശൂന്യമാക്കുന്നു, അഭദ്രേഷു എന്തൊക്കെ അമംഗളകരമായതൊക്കെ എന്ത് ചെയ്താൽ നിത്യം ഭാഗവത സേവയാ, ദിവസവും നമ്മൾ ആ ഭാഗവതത്തിനെ സേവ ചെയ്താൽ, ശ്രീമദ് ഭാഗവതം എന്ന് പറയുമ്പോൾ നിത്യം ഭാഗവത സേവയാ എന്ന് പറയുമ്പോൾ ഭാഗവതം എന്നുള്ളത് 2 തരം ഭാഗവതമുണ്ട് എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഒന്ന് ബുക്ക് ഭാഗവതവും ഒന്ന് ഭക്തൻ ഭാഗവതവും. 2 പേരെയും നമ്മൾ സേവിക്കണം, അല്ലെങ്കിൽ 2 പേരുടെയും നമ്മൾ കേൾക്കണം എന്നുള്ളതും മനസ്സിലാക്കണം. അതായത് ഭാഗവതം നമ്മൾ സ്വയം വായിച്ച് മനസ്സിലാക്കാനും ശ്രമിക്കണം, ഒരു ഭാഗവതകാരന്റെ അല്ലെങ്കിൽ ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തനിൽ നിന്ന് നമ്മൾ കേൾക്കുവാനും ശ്രമിക്കണം. ഇത് 2 സേവയും നമ്മൾ ചെയ്യുന്നതിലൂടെ അത് ഭഗവാനെ സേവിക്കുന്ന ഭഗവതി ഉത്തമ ശ്ലോകെ, അതായത് ഉത്തമ ശ്ലോകങ്ങൾ കൊണ്ട് പ്രകീർത്തിക്കപ്പെടുന്ന ആ ഭഗവാന്റെ ഭക്തിർഭവതി നൈഷ്ഠികി, ഭഗവാനോടുള്ള ഭക്തി, നൈഷ്ഠികി ഭക്തി. നൈഷ്ഠികി എന്ന് പറയുമ്പോൾ
പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമാകാത്ത, അതായത് ഒരു തവണ നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതിൽ ആഗ്രഹം വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് നമുക്ക് പിൻവലിയാൻ സാധ്യമല്ല. ഭഗവാൻ നമ്മളുടെ കൈ പിന്നെ വിടുന്നില്ല. നമ്മുടെ ഉള്ളിൽ ഒരു തവണ ആഗ്രഹം വന്നാൽ മതി. നമുക്ക് ഭാഗവതം കേൾക്കണം, ഭഗവത്ഗീത കേൾക്കണം, ഭഗവാനെ സേവിക്കണം എന്ന് ഒരു തവണ ആഗ്രഹം വന്നാൽ പിന്നീട് നമ്മൾ എന്തെല്ലാം വിചാരിച്ചാലും ഭഗവാൻ നമ്മുടെ കൈ വിടുകയില്ല. നമ്മളെ പിൻവലിയാൻ ഭഗവാൻ സമ്മതിക്കുകയില്ല. അല്ലെങ്കിൽ സ്വമേധയാ നമ്മുടെ മനസ്സിൽ അതിനോടുള്ള ആകർഷണം വർദ്ധിച്ചു വരുന്നു എന്നല്ലാതെ നമുക്ക് അതിൽ നിന്ന് പിൻവലിയാൻ സാധ്യമല്ല എന്ന്. കാരണം എന്താണ്? നമ്മൾ ഭഗവതംശമായ ആത്മാക്കളാണ്. ഭഗവാന്റെ സേവയാണ് ഈ ആത്മാവിന്റെ സ്വരൂപം. അപ്പോൾ ആ സ്വരൂപത്തിലേക്ക് നമ്മളെ ആകർഷിതമാക്കുന്നു ഈ ഭക്തിയുത സേവനം. അപ്പോൾ ഭൗതികമായതെല്ലാം അന്യമാണ് ഈ ആത്മാവിന്. ആത്മാവ് ഒരു അന്യലോകത്താണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. ഇപ്പോൾ നമ്മൾ ചന്ദ്രനിലേക്ക്, ചൊവ്വയിലേക്കെല്ലാം പോകുന്നുണ്ട്. അവിടേക്കെല്ലാം പോകുമ്പോൾ നമ്മുടെ ഈ ഭൗതിക ശരീരം മാത്രം, ഇതിലൂടെ മാത്രം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം അവിടുത്തെ അന്തരീക്ഷവും വായുവിന്റെ അവസ്ഥയും എല്ലാം വ്യത്യാസമാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ഉടുപ്പുകൾ, ഓക്സിജൻ മാസ്ക്, ഇതെല്ലാം പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് ഈ ആത്മാവിന്റെ ഒരു അന്യവാസസ്ഥലമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആത്മാവിന് ഇവിടെ പ്രവർത്തിക്കണമെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഉടുപ്പ്. ഏത് ഗ്രഹത്തിലാണോ ആ ഗ്രഹത്തിലെ അന്തരീക്ഷത്തിന്റെ എല്ലാം തോതനുസരിച്ചിട്ട് നമുക്ക് ആ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു ഉടുപ്പ് ലഭിക്കുന്നു. അപ്പോൾ ഭൂമിയിൽ മണ്ണിനാണ് പ്രാധാന്യമായിട്ടുള്ളത്. അതുകൊണ്ട് മണ്ണ് കൂടുതലായിട്ടുള്ള, അല്ലെങ്കിൽ ഭൂമി കൂടുതലായിട്ടുള്ള ഒരു ഉടുപ്പാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നശിച്ചു പോകുന്ന, മണ്ണിനോട് അലിഞ്ഞു ചേരാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു ഉടുപ്പാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ സൂര്യന്റെ പ്രഭുപാദ പറയുന്നത് സൂര്യഗോളത്തിലാണ് നമുക്ക് ജന്മം ലഭിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ സൂര്യഗോളത്തിൽ ഫയറാണ് പ്രധാനമായിട്ട്, അഗ്നിയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അഗ്നി പ്രധാനമായിട്ടുള്ള ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ജലജന്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. ജലത്തിൽ വസിക്കാനാണ്, ജലം വസിക്കുന്ന വിധത്തിലുള്ള ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നു. ആ ജലത്തിൽ വസിക്കുന്ന ആ ജീവികളെ നമ്മൾ കരയിലേക്ക് ഇട്ടാൽ അവ പിന്നീട് അവർക്ക് ശ്വസിക്കാൻ പോലും സാധ്യമല്ല. അങ്ങനെയുള്ള ഒരു നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിതം മാത്രമേ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ലഭിക്കുന്നുള്ളൂ. പക്ഷേ ആ ആത്മാവിന്റെ ശരിയായ സ്വരൂപം എന്നുള്ളത് സത്യചിത്ത ആനന്ദ വിഗ്രഹമാണ് ആത്മാവ്. അപ്പോൾ അങ്ങനെയുള്ള ആത്മാവിന് തന്റെ സ്വരൂപത്തെ, ഈ ഭൗതികമായിട്ടുള്ള ഒരു ഉടുപ്പ് ലഭിക്കുന്നതിലൂടെ ആത്മാവിന് തന്റെ സ്വരൂപത്തെക്കുറിച്ചും ആ സ്വരൂപസ്ഥിതിയിൽ പ്രവർത്തിക്കാനും ആത്മാവിന് സാധ്യമാകുന്നില്ല. അപ്പോൾ ആ ഭഗവാനോടുള്ള ഭക്തിയിലേക്ക് നമ്മൾ ആകർഷിതരാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ള ആത്മാവിന്റെ പ്രവൃത്തി ആയതുകൊണ്ട് ആത്മാവ് അതിലേക്ക് ആകർഷിതനാകുന്നു. പിന്നീട് നമുക്ക് വേറെ എന്തെല്ലാം ചെയ്താലും നമുക്ക് അതിനോട് ആ ഒരു ആകർഷണമോ, നമ്മളേതോ ശ്വാസം മുട്ടുന്നത് പോലെ നമുക്ക് തോന്നും. കാരണം ഭക്തിയുത സേവനമാണ് ആത്മാവിന്റെ സ്വരൂപം എന്ന് വരുന്നതോടുകൂടി നമുക്ക് അതിലേക്ക് മാത്രമേ ആകർഷണം ഉണ്ടാകുന്നുള്ളൂ. ബാക്കി എല്ലാ പ്രവൃത്തിയും അപൂർണമായിട്ട് നമുക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഭക്തിയുത സേവനം നമുക്ക് പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത ഒരു കർമ്മം. നമ്മൾ സ്വാഭാവികമായിട്ട് തന്നെ ആ പ്രവൃത്തിയിൽ നമ്മൾ മുഴുകി പോകുകയാണ് ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാര മാർഗത്തിൽ പ്രതിബന്ധങ്ങൾ എന്ന് നിരൂപിക്കുന്ന സമഗ്ര അമംഗളകരമായ കാര്യങ്ങളെയും ഹൃദയത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാനുള്ള ഉപായം ഇവിടെ നിർദ്ദേശിക്കുന്നു. അപ്പോൾ ആത്മസാക്ഷാത്കാര മാർഗത്തിൽ, അതായത് ആത്മാവിന് അതിന്റെ സ്വരൂപത്തിലേക്ക് നമ്മൾ എത്തിക്കുവാനായിട്ട് പല വിധത്തിലുള്ള മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം. അങ്ങനെയുള്ള മാർഗത്തിലൂടെ നമ്മൾ ചലിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിനിടയിൽ വരുന്ന പ്രതിബന്ധങ്ങളെ എല്ലാം തടയാനായിട്ടുള്ള മാർഗമാണ് ഇവിടെ, ഉപായമാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. എന്താണത്? പ്രതിവിധി ഭാഗവത സംസർഗം. ഭക്തൻ ഭാഗവതത്തോടും ബുക്ക് ഭാഗവതത്തോടുമുള്ള സംസർഗം, അത് നമ്മളെ ഭക്തിയിലേക്ക്, അല്ലെങ്കിൽ ഈ അമംഗളകരമായ കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് പിൻവലിയാനുള്ള ഉപായം നമുക്ക് നിർദ്ദേശിക്കുകയാണ്. ഇരുവിധങ്ങളായ ഭാഗവതങ്ങളുണ്ട്, ഗ്രന്ഥ ഭാഗവതവും ഭക്ത ഭാഗവതവും.
ഈ ഒരു ഭാഗവതവും മതിയായ പരിഹാരമാകുന്നു. രണ്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രമോ പ്രതിബന്ധങ്ങളെ ശൂന്യമാക്കാൻ തക്കവണ്ണം പര്യാപ്തമാണ്. അപ്പോൾ ഒന്നുകിൽ നമ്മളുടേതായിട്ട് നമ്മൾ ഈ സ്വന്തമായിട്ട് ഭാഗവതം വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു ഭക്തനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. രണ്ടും പര്യാപ്തമാണ്. എന്തിൽ നിന്ന്? ഈ അമംഗളകരമായ അവസ്ഥയിൽ നിന്ന് നമ്മളെ ഉദ്ധരിക്കുവാനായിട്ട്. ഗ്രന്ഥഭാഗവത നിർദ്ദേശാനുസരണം ഭക്തഭാഗവതൻ സ്വജീവൻ നയിക്കുകയാൽ ഭക്തഭാഗവതൻ ഗ്രന്ഥഭാഗവതത്തോളം ഉത്തമനാകുന്നു. മാത്രവുമല്ല, പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചും ഭാഗവതരായ ഭഗവത് ഭക്തരെ കുറിച്ചുമുള്ള സമ്പൂർണ്ണ ജ്ഞാനം ഗ്രന്ഥഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതമാണ് ഒരു ഭക്തൻ നയിക്കുന്നത്. അതുകൊണ്ട് ഒരു ഭക്തനിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണെങ്കിലും അതും നമ്മളെ തുല്യ തോതിൽ തന്നെ നമ്മളെ ഉദ്ധരിക്കുവാൻ പര്യാപ്തമാണ്. അതുകൂടാതെ ഗ്രന്ഥഭാഗവതത്തിൽ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുമുള്ള അറിവാണ് കൂടുതലായിട്ടുള്ളത്, കഥകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാന്റെ ഉപദേശങ്ങളാണ് ഉള്ളത് എങ്കിൽ ഭാഗവതത്തിൽ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചും ആ ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള ആ ബന്ധത്തെ കുറിച്ച് ആണ് പ്രധാനമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. ഭാഗവത ഗ്രന്ഥവും ഭാഗവതനും സദൃശരാകുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രത്യക്ഷ പ്രതിനിധിയാകുന്നു ഭക്തഭാഗവതൻ. ആകയാൽ ഭക്തഭാഗവതനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഗ്രന്ഥഭാഗവതത്തിന്റെ പ്രയോജനം ലഭിക്കുന്നു. അപ്പോൾ പ്രഭുപാദരെ പോലുള്ള ആചാര്യന്മാർ ഈ ഭാഗവതത്തിലുള്ള ഭഗവത്ഗീതയിലുള്ള ഉപദേശങ്ങളെയും കഥകളെയും എല്ലാം നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യർക്ക് നൽകി നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യക്ഷരായവരാണ്. അപ്പോൾ ആ ഭാഗവതനെ, പ്രഭുപാദരെ നമ്മൾ സേവിക്കുക എന്നുള്ളത് ഏതെങ്കിലും വിധത്തിൽ നമ്മൾ പ്രഭുപാദരെ സന്തോഷപ്പെടുത്തുവാൻ ശ്രമിക്കുക. അത് നമ്മളുടെ ഭക്തിയെ വളർത്തുവാനായിട്ട് സഹായിക്കുന്നു. ഒന്നുകിൽ പ്രഭുപാദരുടെ നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുക, അല്ലെങ്കിൽ പ്രഭുപാദർ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ, പ്രഭുപാദരുടെ പ്രധാന ആഗ്രഹമായിരുന്നു ഈ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെല്ലാം പ്രചരിപ്പിക്കുക. അതുകൂടാതെ ഭാഗവതം, ഭഗവത്ഗീത മുതലായവ നമ്മൾ പുസ്തകങ്ങളായിട്ട് പ്രചരിപ്പിക്കുവാനും ഭഗവാന്റെ സന്ദേശങ്ങൾ എല്ലാവരിലും എത്തിക്കുവാനും എല്ലാം സഹായിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള സേവകൾ ചെയ്താലും അത് പ്രഭുപാദരെ സന്തോഷിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഭക്തിയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുന്നു. ഭക്തഭാഗവത സേവനത്തിലൂടെയും ഗ്രന്ഥ ഭാഗവത സേവനത്തിലൂടെയും ഒരാൾ ഭക്തിമാർഗത്തിൽ ക്രമേണ പുരോഗതി പ്രാപിക്കുന്നത് എപ്രകാരം എന്ന് മനസ്സിലാക്കുന്നതിൽ മനുഷ്യ ബുദ്ധി പരാജയപ്പെടുന്നു. അതായത് സാധാരണമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതെങ്ങനെ സാധിക്കും? ദിവസവും ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഒരു ആചാര്യനെ സേവിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാണോ എന്നെല്ലാം നമുക്ക് സംശയമുണ്ടാകും. കാരണം ഇത് ആധ്യാത്മികമല്ലേ, ആധ്യാത്മിക തലത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ പരമപദ പ്രാപ്തി ഇതുകൊണ്ട് മാത്രം സാധ്യമാകുമോ എന്ന് നമുക്ക് സംശയം ഉണ്ടാകും. പക്ഷേ നാരദദേവന്റെ കഥ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ വസ്തുതകളൊക്കെ പൂർവജന്മത്തിൽ ദാസീപുത്രനായി ഭവിച്ച ശ്രീല നാരദദേവനാൽ വിശദീകരിക്കപ്പെട്ടവയാകുന്നു. അപ്പോൾ നാരദ മുനിയുടെ വിശദീകരണം ഈ അധ്യായമല്ല, ഈ പ്രഥമ സ്കന്ധത്തിൽ തന്നെയുണ്ട്. നാരദ മുനി വ്യാസദേവരോട് പറയുകയാണ് എങ്ങനെയാണ് ഈ ഭക്തഭാഗവതരെ സേവിച്ചത് മൂലം അദ്ദേഹത്തിന് ആ ഭഗവാനെ നേരിട്ട് കാണാൻ വരെ സാധിച്ചത് എന്ന്. സന്യാസിമാരുടെ ആശ്രമ സേവനത്തിൽ ഏർപ്പെട്ടിരുന്നതിനാൽ അവരുമായി സംസർഗത്തിലാകാൻ നാരദ മുനിക്ക് ഭാഗ്യമുണ്ടായി. സന്യാസിമാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയാലും ഉച്ഛിഷ്ടം ഭക്ഷിക്കാൻ ഭാഗ്യം സിദ്ധിക്കയാലും ദാസീപുത്രന് ഭക്തശ്രേഷ്ഠനായ ശ്രീ നാരദ ദേവനായി തീരാനുള്ള സുവർണ അവസരം ലഭിച്ചു. ഭാഗവത സംസർഗത്തിന്റെ വിസ്മയാവഹമായ ഫലമാണിത്. അപ്പോൾ നാരദ മുനി വ്യാസദേവരോട് പറയുകയാണ്, അദ്ദേഹം കഴിഞ്ഞ ജന്മത്തിൽ, അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിൽ അദ്ദേഹം ഒരു ദാസീപുത്രനായിട്ടാണ് ജനിച്ചത്. ആ ദാസി അദ്ദേഹത്തിന്റെ അമ്മ ബ്രാഹ്മണരുടെ ഗൃഹത്തിൽ ജോലികൾ ചെയ്യുന്ന ഒരു സർവന്റ് ആയിരുന്നു, ഒരു ദാസിയായിരുന്നു. അപ്പോൾ ഈ ബ്രാഹ്മണരുടെ ഗൃഹത്തിൽ
ഈ സന്യാസിമാർ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർ, ഋഷി തുല്യരായിട്ടുള്ള ഭഗവത് ഭക്തന്മാർ എല്ലായ്പ്പോഴും വരിക പതിവായിരുന്നു. അപ്പോൾ ഈ ദാസിക്കും അവരുടെ പുത്രനായിട്ടുള്ള നാരദനും ഇവരെ സേവിക്കുക എന്നുള്ള ജോലിയായിരുന്നു എപ്പോഴും ലഭിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കുക, അവരുടെ വസ്ത്രങ്ങൾ അലക്കുക, അവർക്ക് വേണ്ടുന്ന ആഹാരം പാചകം ചെയ്ത് അവർക്ക് വിളമ്പിക്കൊടുക്കുക മുതലായിട്ടുള്ള എല്ലാ സേവകളും ചെയ്യുകയായിരുന്നു ഇവരുടെ ജോലി. ഒരു ദിവസം ചാതുർമാസ്യ സമയത്ത്, അതായത് 4 മാസം മഴയുള്ള സമയത്ത്, ഈ സന്യാസിമാരും ഋഷിമാരും എല്ലാം ഏതെങ്കിലും ഒരു ദിക്കിൽ വസിക്കും. എല്ലാവരും ചേർന്ന് ഒരു ദിക്കിൽ വസിക്കുകയും അവരെല്ലാവരും സത്സംഗത്തിലൂടെ അന്യോന്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അവർ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു. അതുകൂടാതെ സാധാരണ ജനങ്ങൾക്ക് അവർ പ്രഭാഷണങ്ങൾ നടത്തി അവരെ ഉദ്ധരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പല മഠങ്ങളിലെയും ആചാര്യന്മാർ ഈ ചാതുർമാസ്യ സമയത്ത് ഏതെങ്കിലും ഒരു മഠത്തിൽ ചേർന്നുകൊണ്ട് അവർ അവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഭാഗവത പ്രഭാഷണങ്ങൾ ചെയ്ത് അവരെ ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ സമയത്ത്, ഒരു ചാതുർമാസ്യ സമയത്ത് അനേകം ഭക്തന്മാർ ഈ ബ്രാഹ്മണരുടെ ഗൃഹത്തിലേക്ക് വരുന്നു. അവരെ ഇവർ വേണ്ടവണ്ണം ശുശ്രൂഷിക്കുന്നു. അപ്പോൾ നാരദമുനി പറയുന്നത്, ഞാൻ ബാലകനായിരുന്നെങ്കിലും എനിക്ക്, സാധാരണ കുട്ടികൾ എന്ന് പറയുന്നത് അവർക്ക് കളിക്കാനും എന്തെങ്കിലും വികൃതി കാണിക്കാനും കുസൃതി കാണിക്കാനും എല്ലാം താല്പര്യമുണ്ടായിരിക്കും. പക്ഷേ ഈ കുട്ടിക്ക് എന്താണ് ഉണ്ടായിരുന്നത്? ആ കുട്ടിക്ക് അതുപോലെയുള്ള വികൃതികളോ കുസൃതികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എപ്പോഴും മൗനമായിരുന്നു കൊണ്ട് ഈ ഭാഗവതരുടെ സേവകൾ ചെയ്യാനായിരുന്നു ആ കുട്ടിക്ക് താല്പര്യം. അപ്പോൾ അവരുടെ അന്യോന്യമുള്ള സംഭാഷണങ്ങളും മറ്റുള്ളവരെ ഉപദേശിക്കുന്നതും എല്ലാം കേട്ടുകൊണ്ട് ഈ കുട്ടി എപ്പോഴും ഈ ഭാഗവതരുടെ സമീപം തന്നെ വസിക്കുമായിരുന്നു, അവർക്ക് പലവിധത്തിലുള്ള സേവകൾ ചെയ്തുകൊണ്ട്. അങ്ങനെ അവരുടെ ആ സത്സംഗത്തിൽ നിന്ന് ഈ നാരദന് ആ ഭഗവാനെ കുറിച്ചും ഭക്തിയെ കുറിച്ചുമുള്ള അറിവ് ക്രമേണ ഉണ്ടാകുന്നു. ആ കുട്ടിയുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം ക്രമേണ ഇല്ലാതാകുന്നു. പിന്നീട് ഒരു ദിവസം ഈ നാരദൻ ഇവരുടെ അനുമതിയോടുകൂടി തന്നെ അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കാനായിട്ട് ആരംഭിച്ചു. കാരണം ഈ ഭാഗവതോത്തമന്മാർ എന്ന് പറയുന്നത് പരിശുദ്ധ ഭക്തരാണ്. അവരുടെ ഹൃദയത്തിലോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒന്നും തന്നെ അവരിൽ ഈ മാലിന്യങ്ങൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അവരുടെ ഉച്ഛിഷ്ടം നമ്മൾ ഭക്ഷിച്ചാലും അതും നമ്മളെ പരിശുദ്ധമാക്കുന്നു. അവർ ആഹാരം കഴിച്ചിട്ട് എന്തെങ്കിലും ഇലയിൽ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധാഭക്തിയോടുകൂടി അത് പ്രസാദമായിട്ട് നമ്മൾ സേവിക്കണം എന്നാണ് പറയുന്നത്. അത്രമാത്രം പരിശുദ്ധമായിരിക്കും അവർ. അതുകൂടാതെ ആ ഉച്ഛിഷ്ടം നമ്മളെയും പരിശുദ്ധമാക്കുന്നു. എങ്ങനെയാണോ ഭഗവാന് നിവേദിച്ച പ്രസാദം നമ്മളെ പരിശുദ്ധമാക്കുന്നത്, അതുപോലെ ഈ ഭാഗവതോത്തമന്മാരുടെ ഉച്ഛിഷ്ടം പ്രസാദമാണ്, അത് നമ്മളെ പരിശുദ്ധമാക്കുന്നു. അങ്ങനെ ആ കുട്ടി, ആ ബാലകൻ അവരുടെ അനുമതിയോടുകൂടി അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചു. അത് അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ആ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിച്ചു. അതുകൂടാതെ അവർ 4 മാസം കഴിഞ്ഞ് അവർ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന്, ഈ ബാലകന് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് ഭക്തി ഉണ്ടാകാനുള്ള ഉപദേശങ്ങളും നൽകുകയുണ്ടായി. അങ്ങനെ ആ നാരദന് ഈ സത്സംഗത്തിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ഭാഗവത സത്സംഗത്തിന്റെ വിസ്മയാവഹമായ ഫലമാണിത്. ഈ വസ്തുതകൾ അനുഭവത്തിൽ ബോധിക്കണമെങ്കിൽ അത്തരം ഭാഗവത സത്സംസർഗത്തിലൂടെ ഒരാൾ അതീന്ദ്രിയ ജ്ഞാനം അനായാസേന പ്രാപിക്കുന്നുവെന്നും തൽഫലമായി ഭഗവത് ഭക്തിയുത സേവനത്തിൽ സ്ഥിരീകൃതനാകുന്നുവെന്നും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള വസ്തുതകൾ ശരിയാണ് എന്ന് നമ്മൾ മനസ്സിൽ സ്ഥിരീകരിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സേവകൾ ചെയ്യുമ്പോൾ, അതായത് ഒരു ഭാഗവതോത്തമനെ സേവിക്കുന്നത് നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തും എന്നുള്ള അറിവോടുകൂടി നമ്മൾ അദ്ദേഹത്തെ സേവിക്കണം. അപ്പോൾ അതിന്റെ ഫലം നമുക്ക് ലഭിക്കുന്നു. ഭാഗവത ശിക്ഷണത്തിന് കീഴിൽ ഭക്തിയുത സേവനത്തിൽ എത്രത്തോളം പുരോഗതി ഉണ്ടാകുന്നുവോ അത്രത്തോളം ഒരാൾ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ അതിരേകമായി ദൃഢമായി തീരുന്നു. ആകയാൽ ഗ്രന്ഥ ഭാഗവത സന്ദേശങ്ങൾ വ്യക്തി ഭാഗവതനിൽ നിന്ന് സ്വീകരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഗ്രന്ഥ ഭാഗവതം നമ്മൾ ആദ്യമായിട്ട് ഒരു ഭക്തനിൽ നിന്ന് നമ്മൾ അതിന്റെ ഉപദേശങ്ങളെ സ്വീകരിക്കണം. പിന്നീട് സ്വയം
പഠിച്ച് മനസ്സിലാക്കുവാനും ശ്രമിക്കണം. മാത്രവുമല്ല ഈ ഇരു ഭാഗവതരുടെയും സംയോഗം ഒരു അഭിനവ ഭക്തന് അധികതരമായ നേട്ടമുണ്ടാകുന്നതിന് നിശ്ചയമായും സഹായിക്കുന്നു. അപ്പോൾ ഭാഗവതം എന്നുള്ളത് നമ്മൾ പ്രാരംഭകർക്കും വളരെയധികം സഹായകരമാകുന്നു. കാരണം ഭാഗവതത്തിലെ എല്ലാ ശ്ലോകങ്ങളും അതിന്റെ പ്രഭുപാദരുടെ ഭാവാർത്ഥം എന്നുള്ളത് വളരെ വളരെ ലളിതമാണ്. നമുക്ക് മനസ്സിലാകുവാൻ തക്കവണ്ണമുള്ള ലളിതമായ ഭാഷയിലാണ് പ്രഭുപാദർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ സ്വയം പഠിക്കുന്നതും ഒരു ഭക്തനിൽ നിന്ന് കേൾക്കുന്നതും പ്രഭുപാദരുടെ ലെക്ചറുകൾ മുതലായവ കേൾക്കുന്നത് ഭാഗവതത്തെ കുറിച്ച് നമ്മളെ വളരെയധികം സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അത് അങ്ങനെ നഷ്ടപ്രായേഷു അഭദ്രേഷു ഇപ്പോൾ ഈ നമ്മുടെ മാലിന്യങ്ങളെയെല്ലാം നീക്കി നമുക്ക് ഉള്ളിൽ ഭക്തി വളർത്തുവാനായിട്ട് അത് സഹായിക്കുന്നു. ഇതാണ് 18ാമത്തെ ശ്ലോകം. 19 തഥാ രജസ്തമോ ഭാവാഹ കാമലോഭാദയശ്ചയേ ചേതയേതൈർ അനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. അങ്ങനെ ആ ഭാഗവതനിൽ നിന്നും ഭാഗവതനിൽ നിന്നും നമ്മൾ ആ ഭഗവാന്റെ ഭക്തിയെ കുറിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മിൽ എന്താണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത പ്രേമയുക്ത സേവനം ഹൃദയത്തിൽ സ്ഥാപിതമായ ശേഷം രജോ തമോ ഗുണ ഫലങ്ങളായ ഭോഗേച്ഛ, കാമം, അഭിലാഷം എന്നിവ ഹൃദയത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. അനന്തരം സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുന്ന ഭക്തൻ പരിപൂർണ സന്തോഷവാനായി തീരുന്നു. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും രാജസിക താമസിക ഗുണങ്ങളെല്ലാം തന്നെ അപ്രത്യക്ഷമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രാജസിക ഗുണത്തിന്റെ ഫലങ്ങൾ എന്തെല്ലാമാണ്? രാജസിക ഗുണത്തിന്റെ ഫലങ്ങൾ അതാണ് ഭോഗേച്ഛ, ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ അനുഭവിക്കാനുള്ള ആഗ്രഹങ്ങൾ. കാമം, അതും രാജസിക ഗുണത്തിന്റെ ഫലമാണ്. കൂടാതെ അഭിലാഷം, പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ. അതെല്ലാം പൂർത്തീകരിക്കാതെ, ഈ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോഴാണ് നമുക്ക് ഇനിയൊരു ജന്മത്തിൽ അതിനെക്കുറിച്ചുള്ള ആ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള വാസന ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. അതായത് ബുക്ക് ഭാഗവതമോ അല്ലെങ്കിൽ ഒരു ഭാഗവത പ്രധാനിയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നതോ പ്രഭാഷണങ്ങൾ കേൾക്കുന്നതോ എല്ലാം നമ്മളെ ശുദ്ധീകരിക്കുവാൻ, രാജസിക താമസിക ഗുണങ്ങളെ നമ്മിൽ നിന്നും അകറ്റുവാനായിട്ട് സഹായിക്കുന്നു. അനന്തരം നമ്മൾ സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുന്നു. സത്വഗുണത്തിൽ അധിഷ്ഠിതമായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പാപകർമ്മങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിനോ ഒന്നിനും ആസക്തി ഉണ്ടാകുന്നില്ല. സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മൾ പരിപൂർണ സന്തോഷവാനായി തീരുന്നു. അപ്പോൾ എന്തുകൊണ്ട് രാജസിക താമസിക ഗുണങ്ങളിൽ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നില്ല? അത് രണ്ടും നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കുന്നുള്ളൂ. കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാകുന്നു, ക്രോധത്തിൽ നിന്ന് സമോഹം ഉണ്ടാകുന്നു, സമോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ബുദ്ധി നാശം മുതലായവയെല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് സന്തോഷത്തോടു കൂടി നമുക്ക് വർത്തിക്കുവാൻ സാധിക്കുന്നത്? അപ്പോൾ രാജസികവും താമസികവുമായ ഗുണങ്ങൾ നമ്മളെ അധപ്പതിപ്പിക്കാൻ മാത്രമേ ഉപകാരപ്രദമാകുന്നുള്ളൂ. എന്നാൽ സത്വഗുണം നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തുവാൻ സഹായിക്കുന്നു. ഹരേ കൃഷ്ണ. ആരുടെയോ ഓഡിയോ ഓൺ ഉണ്ട്, ദയവായി ഓഫ് ചെയ്യുക. ഒരു ജീവാത്മാവ് അതിന്റെ സ്വാഭാവിക വ്യവസ്ഥാപിത അവസ്ഥയിൽ ആത്മീയ ആനന്ദത്തിൽ പരിപൂർണ തൃപ്തനാകുന്നു. ഈ അസ്തിത്വ അവസ്ഥയാകുന്നു ബ്രഹ്മഭൂത അഥവാ ആത്മാനന്ദി അഥവാ സ്വയം സംതൃപ്താവസ്ഥ. അലസനായ മടിയന്റെ സംതൃപ്തി പോലെയല്ല ഈ സ്വയം സംതൃപ്താവസ്ഥ. ഹരേ കൃഷ്ണ. അപ്പോൾ ജീവാത്മാവ് അതിന്റെ സ്വാഭാവിക വ്യവസ്ഥാപിത അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവിന്റെ സത്ത് ചിത്ത് ആനന്ദ അവസ്ഥ. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതൻ, ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തെ ഉൾക്കൊള്ളുന്നവൻ, കൂടാതെ ആനന്ദം, ആത്മീയ ആനന്ദം. നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിൽ ലഭിക്കുന്ന സുഖമോ സന്തോഷമോ അല്ല,
ആനന്ദം എന്ന് പറയുന്നത്. ആനന്ദം എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കാത്ത അനന്തമായിട്ടുള്ള എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന സംതൃപ്തി, സന്തോഷം എന്നിവയാണ് എന്നാണ് പറയുന്നത് ആചാര്യന്മാർ. അതായത് ആനന്ദം എന്നുള്ളത് ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയാണ്. പക്ഷെ ആ ആനന്ദം നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ ആത്മജ്ഞാനത്തിലേക്ക് ഉയരണം, ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക് ഉയരണം. അപ്പോൾ മാത്രമേ നമ്മുടെ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ ആനന്ദത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ ആത്മജ്ഞാനത്തിലേക്ക് ഉയരണം. അങ്ങനെ സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുന്നതോടുകൂടി ഭക്തന് പിന്നീട് എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാമമോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. താൻ ചെയ്യുന്ന ഭഗവാന്റെ സേവകളിൽ പൂർണ്ണമായിട്ടും സന്തോഷഭരിതനായിട്ടിരിക്കുവാൻ ആ ഭക്തന് സാധിക്കുന്നു. ഈ അസ്തിത്വാവസ്ഥയാകുന്നു ബ്രഹ്മഭൂത അഥവാ ആത്മാനന്ദി അഥവാ സ്വയം സംതൃപ്താവസ്ഥ. അത് ആത്മജ്ഞാനം ലഭിക്കുന്നതോടുകൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ അവസ്ഥയിൽ പൂർണ്ണമായിട്ടും സ്വയം ആനന്ദത്തിൽ മുഴുകിയിരിക്കുവാനായിട്ട് സാധിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നുണ്ട്. 6ാമത്തെ അധ്യായത്തിൽ ഒരു യോഗി പൂർണ്ണമായിട്ടും ആത്മജ്ഞാനത്തിലേക്ക് ഉയരുമ്പോൾ സ്വയം സന്തുഷ്ടവാനായിട്ട് ആത്മീയ ആനന്ദത്തിൽ മുഴുകിയിരിക്കുവാൻ സാധിക്കുന്നു എന്ന്. അലസനായ മടിയന്റെ സംതൃപ്തി പോലെയല്ല ഈ സ്വയം സംതൃപ്താവസ്ഥ. അതായത് ഒരു അലസനും ജോലിയെടുക്കാനുള്ള മടിയുള്ളവനും അങ്ങനെയുള്ള ഒരു വ്യക്തി ജോലിയെടുക്കാതെ സ്വയം സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയല്ല ഇത് എന്ന്. കാരണം ഒരു ഭക്തൻ സദാ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കാൻ താല്പര്യമുള്ളവനാണ്. ഒരു മടിയോ അലസതയോ ഒന്നും തന്നെ ഭക്തനിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ ആ ഭക്തനിൽ ഉണ്ടാകുന്നത് ആത്മീയമായിട്ടുള്ള ആനന്ദത്തിന്റെ അവസ്ഥയാണ് എന്ന്. ഭൗതിക വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയാൽ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ അശുദ്ധമാക്കപ്പെടുകയും അപ്രകാരം രോഗഗ്രസ്തമായ പ്രവർത്തനങ്ങൾ, അതായത് രോഗഗ്രസ്തമായ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഭോഗേച്ഛ, കാമം, അഭിലാഷം, അലസത, വിഡ്ഢിത്തം, നിദ്ര എന്നീ രൂപങ്ങളിൽ പ്രകടമാവുകയും ചെയ്യുന്നു. എന്താണ് ആത്മാവിന്റെ രോഗഗ്രസ്തമായ അവസ്ഥ എന്നിവിടെ പറയുന്നത്? കാരണം ആത്മാവിന്റെ സ്വരൂപം ആത്മീയമാണ്, ഭഗവത് അംശമാണ് താൻ എന്നുള്ള അവബോധമാണ് ആത്മാവിന്റെ ശരിയായിട്ടുള്ള സ്വരൂപം. അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള ഈ പ്രപഞ്ചം ആത്മാവിന്റെ ഒരു അന്യ ലോകമാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആത്മാവിനെ തന്റെ സ്വരൂപത്തെ മറന്ന് രോഗഗ്രസ്തമായ അവസ്ഥയിലാകുന്നു എന്ന്. അതായത് താൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധത്തിലാണ് പിന്നീട് ആത്മാവ് വർത്തിക്കുന്നത്. അത് ആത്മാവിന്റെ അധപ്പതനത്തിന് കാരണമാകുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് അത് രോഗഗ്രസ്തം എന്നുള്ള അവസ്ഥ എന്നിവിടെ പറയുന്നത്. ആ രോഗഗ്രസ്തമായ അവസ്ഥയിൽ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ഭോഗേച്ഛ, അതിയായിട്ടുള്ള ആസക്തി, ഭൗതികതയിൽ ആസക്തി, അതാണ് കാമം. കൂടാതെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മൾക്കുണ്ടാകും, പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ. എല്ലാ ഇന്ദ്രിയങ്ങളും 10 ഇന്ദ്രിയങ്ങളും ചേർന്ന് പല വിധത്തിൽ ഈ ശരീരത്തെ അനുഭവിക്കാൻ സന്തോഷിപ്പിക്കുവാനായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. കൂടാതെ അലസത, അലസമായിട്ടിരിക്കാൻ, ജോലിയൊന്നും ചെയ്യാതെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാൻ, എന്തെങ്കിലും TV കണ്ടുകൊണ്ട് എന്തെങ്കിലും തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കാനുള്ള ഒരാഗ്രഹം എല്ലാവരിലും ഉണ്ടാകുന്നുണ്ട്. കാരണം ജോലി ചെയ്ത് മടുത്ത് ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ വെറുതെ ഇരിക്കുക. ഈവൻ ഇപ്പോഴത്തെ ആൾക്കാർ കുക്കിങ്ങും കൂടെ ചെയ്യുന്നില്ല, എല്ലാം ഞായറാഴ്ച ദിവസം പുറത്തു നിന്ന് വാങ്ങിച്ചിട്ട് വെറുതെ ഇരിക്കുക. അതിനാണ് അലസത. വിഡ്ഢിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? തന്റെ സ്വരൂപസ്ഥിതിയെ മറന്നിരിക്കുന്നു. അതുകൂടാതെ ഈ ഭൗതികമായിട്ടുള്ള ശരീരബോധത്തിലുമാണ്. അങ്ങനെ നമ്മൾ ശരീരബോധത്തിൽ ഇരുന്നു കൊണ്ട് താൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വയം ഒരു അഭിമാനത്തോട്, അഹങ്കാരത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ നിദ്ര, അലസതയോടൊപ്പം നമുക്ക് നിദ്രയും, ഒരിക്കലും തീരാത്ത വിധത്തിലുള്ള നിദ്ര എന്നീ രൂപങ്ങളിൽ ഈ ആത്മാവിന് ആ ഒരു രോഗഗ്രസ്ത അവസ്ഥ പ്രകടമാകുന്നു എന്നാണ് പറയുന്നത്. ഈ രജോ തമോ ഗുണങ്ങളെ പൂർണ്ണമായി വർജിക്കുന്നതിലൂടെ ഭക്തിയുത സേവന പ്രഭാവം സ്പഷ്ടമായി തീരുന്നു. തൽക്ഷണം ഭക്തൻ സത്വഗുണത്തിൽ സ്ഥാപിതനാകുകയും വാസുദേവ പദവിയിലേക്ക് അഥവാ ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരത്തക്ക വിധം അതിരേകമായി പുരോഗതി പ്രാപ്തമാകുകയും ചെയ്യുന്നു. ഈ ശുദ്ധ സത്വ അവസ്ഥയിൽ മാത്രമേ ഒരാൾക്ക് ശുദ്ധ ഭഗവത് പ്രേമം എന്ന മാർഗത്തിലൂടെ സദാ കൃഷ്ണനുമായി എല്ലാ വിധത്തിലും യോജിപ്പിലെത്താൻ സാധ്യമാകുകയുള്ളൂ. ഈ ശുദ്ധ സത്വ അവസ്ഥയിൽ മാത്രമേ
ഒരാൾക്ക് ശുദ്ധ ഭഗവത് പ്രേമം എന്ന മാർഗത്തിലൂടെ സദാ കൃഷ്ണനെ ദർശിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ സത്വഗുണം മാത്രം പോരാ, സത്വഗുണത്തിലൂടെ നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. ആ സത്വഗുണത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഭഗവാന്റെ നിവേദ്യം മാത്രം ഭക്ഷിക്കാൻ ഒരാൾക്ക് ആഗ്രഹം ഉണ്ടാകുന്നു. ആ സത്വഗുണത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കുവാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും നാമജപം ചെയ്യാനും എല്ലാം ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ ക്രമേണ നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം നീങ്ങി ഈ ഭൗതിക ഗുണങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാകുന്നു. ഈവൻ സത്വഗുണത്തിൽ നിന്നും നമ്മൾ മുക്തരാകുന്നു. അങ്ങനെ വാസുദേവ ശുദ്ധ സത്വ ഗുണത്തിലേക്ക് നമ്മൾ ഉയരുകയാണ്. അതാണ് ആത്മാവിന്റെ സ്വരൂപസ്ഥിതി. ആത്മാവിന്റെ സ്വരൂപസ്ഥിതി വാസുദേവ പദവി അഥവാ ശുദ്ധ സത്വം എന്നുള്ള പദവിയാണ്. അതാണ് വൈഷ്ണവന്റെ അവസ്ഥയിലേക്ക്, അതായത് വിഷ്ണു ഭക്തന്റെ അവസ്ഥ എന്നുള്ളത് ശുദ്ധ സത്വഗുണമാണ് എന്ന് വാസുദേവ പദവി. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എന്ത് സംഭവിക്കുന്നു? ആ പ്രേമം, ഭഗവാനോടുള്ള ശുദ്ധമായിട്ടുള്ള ഭക്തി ആ ഭക്തനിൽ പ്രകടമാകുന്നു. അങ്ങനെ ആ ഭക്തന് ഭഗവാനെ നേരിട്ട് ദർശിക്കുവാനോ ഭഗവാനെ നേരിട്ട് സേവിക്കുവാനോ സാധിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ അഷ്ടാംഗ യോഗത്തിൽ സമാധി എന്ന് പറയുന്നുണ്ട്. സമാധി എന്നുള്ള അവസ്ഥ ഭഗവാനെ ഹൃദയത്തിൽ ദർശിക്കുവാൻ സാധിക്കുന്ന അവസ്ഥയാണ്. അത് ഈ ശുദ്ധ സത്വത്തിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. കാരണം ഈ സത്വഗുണമാണെങ്കിലും അതും ഭൗതിക മാലിന്യമാണ്. ഭൗതിക തലത്തിലെ 3 ഗുണങ്ങളാണ് സത്വ രജസ് തമോ ഗുണങ്ങൾ. അപ്പോൾ സത്വഗുണവും മലിനമാക്കപ്പെട്ട ഈ ഭൗതിക ഗുണം തന്നെയാണ്. അതിൽ നിന്നും ഉയരണം. കാരണം ഭഗവാൻ ആ ശുദ്ധ സത്വഗുണത്തിലാണ് വർത്തിക്കുന്നത്. ഭഗവാൻ ഏത് ഗുണത്തിലാണോ വർത്തിക്കുന്നത് ആ ഗുണത്തിൽ നമ്മൾ എത്തിയാൽ മാത്രമേ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയാകുന്നുള്ളൂ. ഈ 3 ഗുണത്തിലും ശ്രേഷ്ഠം സത്വഗുണമാണ് എന്ന് പറയുന്നത് ആ സത്വഗുണത്തിൽ മാത്രമേ നമ്മളിപ്പോൾ ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം വായിച്ചാലും നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കുവാൻ സാധ്യമാകുകയുള്ളൂ. കാരണം സത്വഗുണത്തിൽ പ്രവർത്തിക്കുന്നവർ പാപകർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹം ഇല്ലാത്തവരാണ്. അവർക്ക് പുണ്യകർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവരാണ്. അതുകൊണ്ട് അവരുടെ പുണ്യകർമ്മത്തിന്റെ മുൻജന്മ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് സത്വഗുണത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യാൻ ആഗ്രഹമുണ്ടാകുന്നു. അങ്ങനെ അവർ സേവകൾ ചെയ്ത് ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ പ്രേമഭാവം എന്നുള്ള ഭാവത്തിലേക്ക് ഉയരാനും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സന്തോഷത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ നമ്മളിപ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും സ്വാർത്ഥതയുണ്ട്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ആഹാരം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഭഗവാന്റെ ഇച്ഛ മാത്രമല്ല നമ്മൾ നോക്കുന്നത്. പക്ഷേ വാസുദേവ സത്വം എന്നുള്ള അവസ്ഥയിലേക്ക് ഉയരുമ്പോൾ ഭഗവാന് വേണ്ടി മാത്രം ജീവിക്കുകയാണ് ആ ഭക്തൻ. അതാണ് ശുദ്ധഭക്തന്മാർ, പ്രഭുപാദരെ പോലുള്ള ഭക്തന്മാർ. അവർ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ഗുരുവിന്റെയും ആജ്ഞ മാത്രം അനുസരിക്കാനാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോയത്. അവരുടെ ഇഷ്ടത്തിന് വേണ്ടി, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് വളരെ ആ വയസ്സായ അവസ്ഥയിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായത്. അതാണ് വാസുദേവ സത്വം എന്നുള്ള ആ ശുദ്ധ സത്വം എന്നുള്ള അവസ്ഥ. ആ അവസ്ഥയിൽ ഭഗവാൻ കൃഷ്ണനെ ദർശിക്കുവാനായിട്ട് ആ ഭക്തന് സാധിക്കുന്നു. ഒരു ഭക്തൻ സദാ ശുദ്ധ സത്വഗുണത്തിലാകുന്നു. ആകയാൽ അദ്ദേഹം ആർക്കും ഉപദ്രവം ഉണ്ടാക്കുന്നില്ല. എന്നാൽ അഭക്തൻ എത്ര വിദ്യാസമ്പന്നനായിരുന്നാലും സദാ ഉപദ്രവകാരിയാണ്. ഭക്തൻ വിഡ്ഢിയോ അഥവാ വിവേചന ശക്തി ഇല്ലാത്തവനോ വികാര തീവ്രനോ അല്ല. ഉപദ്രവകാരികൾക്കും വിഡ്ഢികൾക്കും വികാര തീവ്രത അഥവാ ആസക്തി ഉള്ളവർക്കും ഭഗവത് ഭക്തരാകുക സാധ്യമല്ല. എന്നിരിക്കെ അവർ ബാഹ്യ വസ്ത്രധാരണത്താൽ ഭഗവത് ഭക്തരായി സ്വയം പ്രദർശിപ്പിക്കുന്നു. ഭഗവാന്റെ സർവ നല്ല ഗുണങ്ങളാലും സർവഥാ യോഗ്യനാകുന്നു ഒരു ഭക്തൻ. പരിമാണത്തിൽ അത്തരം യോഗ്യതകൾ വ്യത്യാസപ്പെട്ടിരിക്കാം. എന്നാൽ ഗുണപരമായി ഭഗവാനും ഭഗവത് ഭക്തനും ഏകരും അഭിന്നരുമാണ്. അപ്പോൾ ഒരു അഭക്തന്റെയും ഭക്തന്റെയും വ്യത്യാസമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഭക്തൻ എപ്പോഴും ശുദ്ധ സത്വ ഗുണത്തിലാകുന്നു. എന്നാൽ അഭക്തനോ രാജസിക താമസിക ഗുണങ്ങൾ ഉള്ളവനായിരിക്കും അഭക്തൻ. അങ്ങനെയുള്ള വ്യക്തി ഈ ഭൗതികതയിൽ നിന്ന്
മോചനം നേടുവാനോ അല്ലെങ്കിൽ ആസക്തിയിൽ നിന്ന് മോചനം നേടുവാനോ താല്പര്യമുള്ളവരായിരിക്കുകയില്ല. ലൗകികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് ഈ ലൗകിക ഗുണത്തിൽ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തി മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങൾ ചെയ്യാനും പിന്നെയോ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിന് വിഷാദമുണ്ടാക്കാനോ അല്ലെങ്കിൽ ദോഷമുണ്ടാക്കാനോ എല്ലാം പരിശ്രമിക്കും. കാരണം അവർക്ക് എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്നുള്ള ഒരു ചിന്താഗതിയില്ല. അതുകൊണ്ട് എല്ലാവരോടും ഒരേ ഗുണത്തിൽ ഒരേ സ്വഭാവത്തിൽ പ്രവർത്തിക്കാനും അവർക്ക് അറിയുകയില്ല. അവനവന്റെ സന്തോഷവും സുഖവുമാണ് അങ്ങനെയുള്ള വ്യക്തിക്ക് പ്രധാനമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇവിടെ പറയുന്നത് അഭക്തൻ എത്ര വിദ്യാസമ്പന്നനായിരുന്നാലും ഭൗതികമായിട്ട് എത്രമാത്രം വിദ്യ ഉണ്ടായിരുന്നാലും അദ്ദേഹം സദാ ഉപദ്രവകാരിയാണ് എന്ന്. കാരണം മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കുന്ന സ്ഥിതികൾ ചെയ്യാനായിട്ട് പ്രവർത്തികൾ ചെയ്യാൻ അദ്ദേഹത്തിന് അങ്ങനെയുള്ളവർക്ക് ഒരു മടിയും ഉണ്ടാകുന്നില്ല. എന്നാൽ ഭക്തൻ വിഡ്ഢിയോ അഥവാ വിവേചന ശക്തി ഇല്ലാത്തവനോ വികാര തീവ്രനോ അല്ല എന്ന് പറയുന്നു. ഉപദ്രവകാരികൾക്കും വിഡ്ഢികൾക്കും വികാര തീവ്രത അഥവാ ആസക്തിയുള്ളവർക്കും ഭഗവത് ഭക്തരാകാൻ സാധ്യമല്ല. അപ്പോൾ രാജസിക താമസിക ഗുണങ്ങളാണ് ഇതെല്ലാം. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ഭക്തരാകാൻ സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാലോ ചിലർ അങ്ങനെയുള്ള ഗുണങ്ങൾ ഉള്ളവരും ബാഹ്യമായിട്ട് കാവി വസ്ത്രമെല്ലാം ഉടുത്ത് താൻ ഒരു ഭഗവാന്റെ ഭക്തനാണ് എന്ന് അഭിനയിക്കാം. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് രാജസിക താമസിക ഗുണമായിരിക്കും. ഭഗവാൻ ഭഗവത്ഗീതയിലും അത് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരെ കപട നാട്യക്കാരൻ എന്ന് വിളിക്കണം. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ സ്വന്തം സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു അങ്ങനെയുള്ളവർ. അതിനു വേണ്ടി സമ്പത്തുണ്ടാക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് ഈ സന്യാസി വേഷം. അങ്ങനെയുള്ളവർ കപട നാട്യക്കാരാണ്. അപ്പോൾ ഒരു ഭക്തൻ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ആ ഭക്തനിൽ വളർന്നു വരുന്നു. കാരണം ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരുന്നതോടുകൂടി ആത്മാവിന് തന്റെ സ്വരൂപത്തെ തിരിച്ചു കിട്ടുന്നു. ആ ഒരു അജ്ഞാനം നീങ്ങി ആധ്യാത്മിക ജ്ഞാനത്തിൽ വർത്തിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ ഗുണങ്ങളെല്ലാം തന്നെ ആ ഭക്തനിലും ഉണ്ടാകുന്നു. അപ്പോൾ പരിമാണത്തിൽ എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയിൽ ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. അപ്പോൾ ഒരു ഭക്തന് ആ ക്വാണ്ടിറ്റിയിൽ ഭഗവാന്റെ ഗുണങ്ങളെല്ലാം അണുമാത്രയിലായിരിക്കുമെങ്കിലും അത് മതി. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ ആ ഭക്തനിൽ ആ ഗുണങ്ങളെല്ലാം പ്രദർശിതമായിരിക്കും. അങ്ങനെ ഭഗവാനും ഗുണപരമായി ഭഗവാനും അങ്ങനെയുള്ള ശുദ്ധ ഭക്തനും, അതായത് പ്രഭുപാദരുടെ ഗുണങ്ങളും ഭഗവാന്റെ ഗുണങ്ങളും ഗുണത്തിന്റെ തരത്തിൽ ക്വാളിറ്റേറ്റീവലി ഒന്ന് തന്നെ, പക്ഷെ ക്വാണ്ടിറ്റേറ്റീവലി വ്യത്യാസമുണ്ടാകാം. പക്ഷെ പ്രഭുപാദരിലും അതാണ് ദൈവികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ശിഷ്യന്മാർക്ക് കാണുവാൻ സാധിച്ചിരുന്നത്. ഭഗവാനെ പ്രത്യക്ഷനായിരുന്നു. പ്രഭുപാദർക്ക് ഭഗവാൻ പ്രത്യക്ഷനായിരുന്നു. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലെല്ലാം ആ ശിഷ്യന്മാർ ചോദിച്ചിട്ടുണ്ട്, പ്രഭുപാദ ഭഗവാനെ അങ്ങ് കാണുന്നുണ്ടോ? ഉണ്ട്, കാണുന്നുണ്ട്. ഭഗവാൻ ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നാരദ മഹർഷിയെ ഒരു ദിവസം ക്ലാസ്സിൽ കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രഭുപാദ ചിരിക്കുന്നത് കണ്ടു അത്രേ. അപ്പോൾ ഭക്തന്മാർ ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് ചിരിച്ചത് എന്ന്. നാരദ മഹർഷി അവിടെ വന്നിരിക്കുന്ന വൃന്ദാവനത്തിൽ വളരെയധികം കേമമായിട്ട് സങ്കീർത്തനം ചെയ്തുകൊണ്ട് ഭക്തന്മാരെല്ലാവരും കൈ ഉയർത്തി ഡാൻസ് ചെയ്യുകയായിരുന്നു, വളരെ എക്സ്റ്റാറ്റിക് ആയിട്ട്. അപ്പോൾ പ്രഭുപാദ ചിരിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചപ്പോൾ നാരദ മഹർഷി ഇതാ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ ഒരു ശുദ്ധ സത്വഗുണത്തിൽ ഭക്തന് ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും എല്ലാം ദർശിക്കാൻ സാധിക്കും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ പ്രഭുപാദ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. 20ാമത്തെ ശ്ലോകം 20. അങ്ങനെ ആ ശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരുന്നത് വഴി നമ്മിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇവിടെ പറയുന്നത്. ഏവം പ്രസന്ന മനസോ ഭഗവത് ഭക്തി യോഗതഃ ഭഗവത് തത്വ വിജ്ഞാനം മുക്ത സംഗസ്യ ജായതേ. അപ്രകാരം ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിതമാകയാൽ ഭഗവത് ഭക്തിയുത സേവന സമ്പർക്കത്തിലൂടെ ഉത്തേജിതനായ മനസ്സോടുകൂടിയ ഒരാൾ സമസ്ത ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായി മോക്ഷ അവസ്ഥയിൽ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം നേടുന്നു. അപ്പോൾ ആ അവസ്ഥയിൽ
ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കത്തിലേക്ക് ഉയരുവാനായിട്ട് ആ ശുദ്ധ സത്വഗുണത്തിലുള്ള ഭക്തന് സാധ്യമാകുന്നു. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ആ ഭക്തന് ഉണ്ടാകുന്നു. അതാണ് പ്രഭുപാദ എഴുതിയത്. അദ്ദേഹം എപ്പോഴും പറയും, ഞാനല്ല ഇതിന്റെ പുറകിലുള്ളത്, പിന്നെയോ ഭഗവാൻ പറഞ്ഞു തരുന്നതാണ് ഞാൻ ഇവിടെ എഴുതുന്നത് എന്നാണ് പ്രഭുപാദ പറയുന്നത്. കാരണം അദ്ദേഹം ചിലപ്പോഴല്ല എപ്പോഴും അദ്ദേഹം തന്നെ എഴുതിയ അദ്ദേഹത്തിന്റെ ട്രാൻസ്ലേഷൻ ആണ് ഈ പുസ്തകത്തിൽ എല്ലാത്തിലും ഉള്ളത്. എങ്കിലും അദ്ദേഹം ഭാഗവതം വായിച്ചുകൊണ്ടേയിരിക്കുമത്രേ. കാരണം അദ്ദേഹം പറയുന്നത്, ഞാനല്ല ഇത് എഴുതിയത്, ഭഗവാൻ പറഞ്ഞു തന്നത്, ഞാനത് കോപ്പി ചെയ്തു അത്രമാത്രമെന്ന്. അപ്പോൾ ആ പൂർണ്ണ ജ്ഞാനം ഭഗവാനിൽ നിന്ന് തന്നെ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതിന് നമ്മൾ ആ ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരണം. അവിടെ നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനം നേരിട്ട് ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെയുള്ള ആ ഉത്തേജിത മനസ്സ് എന്നാണ് പറയുന്നത്. കാരണം മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പരിശുദ്ധമാകുന്നു. ആ അവസ്ഥയിൽ പൂർണ്ണമായിട്ടും ഭൗതികതയിൽ നിന്ന് മോചനം ലഭിക്കുന്നു. ഒരാസക്തിയോ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആസക്തിയോ ആഗ്രഹമോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ സന്യാസിമാരെയെല്ലാം നമ്മൾ അടക്കം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? നമ്മുടെ ഹിന്ദു ശാസ്ത്രപ്രകാരം നമ്മൾ ദഹിപ്പിക്കണം. മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നമ്മൾ ദഹിപ്പിക്കണം. അതെല്ലാം ഭൗതികതയോട് ചേരുന്നു. പഞ്ചതത്വമല്ല, ഈ ജലം, അഗ്നി, പഞ്ചഭൂതങ്ങളിൽ അവ ലയിക്കണം നമ്മുടെ ശരീരം. പക്ഷേ ഈ സന്യാസിമാരെയെല്ലാം ശുദ്ധഭക്തന്മാരെയെല്ലാം നമ്മൾ അങ്ങനെ ദഹിപ്പിക്കുന്നില്ല. പിന്നെയോ സമാധിയിൽ ഇരുത്തുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? അവർ ആ വാസുദേവ സത്വം എന്നുള്ള വിശുദ്ധ അവസ്ഥയിലായതുകൊണ്ട് അവർ ഈ ഭൗതികതയിൽ അവർ വിലീനമാകുന്നില്ല. അവരുടെ ശരീരവും ആത്മാവും തന്നെ പരിശുദ്ധമാണ്. ആത്മാവ് പരിശുദ്ധമാകുന്നു, കൂടാതെ ശരീരവും പരിശുദ്ധമായിട്ടുള്ള ശരീരമായതുകൊണ്ട് അവയെ ഈ പഞ്ചഭൂതങ്ങളിലേക്ക് വിലീനമാക്കുന്നില്ല. അവരെ അവിടെ സമാധിസ്ഥരാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതുകൊണ്ട് ആണ് ഇവിടെ പറയുന്നത്, ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമാകുന്ന അവർ, ഈ 3 ഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രമാകുന്നു അവർ. അങ്ങനെ മോക്ഷ അവസ്ഥയിലാണ് എന്നാണ് പറയുന്നത്. മോക്ഷ അവസ്ഥയിൽ, മുക്തിയുടെ അവസ്ഥയിൽ, പൂർണ്ണമായിട്ടും ആധ്യാത്മിക അവസ്ഥയിലാണ് അവർ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം അവർക്ക് നേടുവാൻ സാധിക്കുന്നു എന്ന് ഭഗവത്ഗീത 7.3 ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. അനേക സഹസ്രം ആളുകളിൽ ചിലപ്പോൾ ഭാഗ്യവാനായ ഒരാൾ പരിപൂർണത നേടാൻ ഉദ്യമിച്ചേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. 7ാമത്തെ അധ്യായത്തിലെ 3ാമത്തെ ശ്ലോകത്തിൽ മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ മാത്രമേ ഈ ഭഗവാനെ അറിയുവാനായിട്ട് ശ്രമിക്കുന്നുള്ളൂ. അങ്ങനെ അറിയുന്നവരിലും കുറച്ചു പേർക്ക് മാത്രമേ പരിപൂർണത നേടുവാൻ സാധിക്കുന്നുള്ളൂ. പരിപൂർണത എന്ന് പറയുമ്പോൾ ഭഗവാന്റെ പരമപദ പ്രാപ്തി. മറ്റുള്ളവരെല്ലാം തന്നെ ഈ ഭൗതികതയിൽ ആസക്തരായിരിക്കുന്നത് കൊണ്ട് അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ആധ്യാത്മിക ജ്ഞാനം നേടാനോ ഒന്നിനും ആഗ്രഹമില്ല. അതാണ് പ്രഭുപാദ എഴുതിയിരിക്കുന്നത്. പ്രായേണ ജനങ്ങൾ രജോ തമോ ഗുണങ്ങളാൽ നയിക്കപ്പെടുകയാൽ സദാ ഭോഗേച്ഛ, കാമം, അഭിലാഷം, അജ്ഞത, നിദ്ര എന്നിവയിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. അത്തരം അനേകം മൃഗതുല്യ മനുഷ്യരിൽ പരമാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം മനസ്സിലാക്കുന്നത് ഒരാളോ മറ്റോ ആകുന്നു. അവർ നിർദ്ദിഷ്ടങ്ങളായ കർമ്മം അനുഷ്ഠിച്ച് ജീവിതം പരിപൂർണമാക്കാൻ ഉദ്യമിക്കുന്നു. അത്തരം അനേകം സഹസ്രം ആളുകളിൽ മനുഷ്യ ജീവിത വിജയം പ്രാപ്തമാക്കിയ ഒരാൾ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ ശാസ്ത്രീയമായി മനസ്സിലാക്കുന്നു. ശാസ്ത്രീയമായ ശ്രീകൃഷ്ണ വിജ്ഞാനം ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഗ്രഹിക്കാൻ സാധ്യമാകൂ എന്ന് ഭഗവത്ഗീത 18ാം അധ്യായത്തിൽ 55ാമത്തെ ശ്ലോകത്തിൽ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭക്തിയുത സേവനം പരിപൂർണമാകുന്നതോടുകൂടി മാത്രമേ നമുക്ക് ലഭ്യമാകുന്നുള്ളൂ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിലെ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാമ്യാസഭാസസ്തോ ജ്ഞാനദീപേന ഭാസ്വത എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവരിൽ, അങ്ങനെയുള്ള ഭക്തന്മാരിൽ അനുകമ്പയോടുകൂടി, കരുണയോടുകൂടി
അവരുടെ മനസ്സിലെ അജ്ഞാനത്തെ നീക്കി അവരിൽ ജ്ഞാനത്തിന്റെ പ്രകാശം ഭഗവാൻ സ്വയം പ്രകാശിപ്പിക്കുന്നു. അപ്പോൾ ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ കരുണ നമ്മിൽ ഉണ്ടാകാനായിട്ട് പ്രയത്നിക്കുക. ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ നമ്മുടെ പരിശ്രമം കണ്ട് ഭഗവാൻ സന്തുഷ്ടനാകണം. ആ സന്തുഷ്ടനാകുന്ന അവസ്ഥയിൽ ഭഗവാന് നമ്മോട് കരുണ തോന്നി നമ്മിലെ അജ്ഞാനത്തെ നീക്കി, അതായത് ഭൗതികമായിട്ടുള്ള എല്ലാ അജ്ഞാനത്തെയും നീക്കിക്കൊണ്ട് ഭഗവാൻ ആത്മീയമായിട്ടുള്ള ജ്ഞാനം നമ്മിൽ പ്രകാശമാക്കുന്നു. ഭഗവാന്റെ കരുണയില്ലാതെ ഒരിക്കലും നമുക്ക് ഈ ആധ്യാത്മികതയിലേക്ക് ഉയരുവാൻ സാധ്യമല്ല. ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കരസ്ഥമാക്കണമെങ്കിൽ ഭഗവാൻ സ്വയം പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട്. അദ്ദേഹം സ്വയം നമ്മിൽ ആ ആത്മീയ ജ്ഞാനം വളർത്തണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്ത് ഇത് കുറേശ്ശെ നമുക്ക് മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും എല്ലാം സാധിക്കും. പക്ഷെ അതെല്ലാം ഭൗതിക തലത്തിലാണ്. ആത്മീയ തലം എന്നുള്ളത് പൂർണ്ണജ്ഞാനം നമ്മിലുണ്ടാകുന്നു. നമ്മുടെ അവബോധം പൂർണ്ണമായിട്ട് മാറുന്നു. എല്ലാവരെയും സമഭാവനയോടുകൂടി എല്ലാവരിലും വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേച്ച പണ്ഡിത സമദർശിനഃ. ആ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. ഒരു നായയെയും നായ്മാംസം തിന്നുന്ന ഒരാളെയും ഒരാനയെയും ഒരു ബ്രാഹ്മണനെയും ഒരു ചണ്ടാളനെയും എല്ലാം ഒരേപോലെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്കിപ്പോൾ അത് സാധിക്കുന്നില്ല. നമ്മൾ ഒരു പൂച്ചയെ പൂച്ചയായിട്ടും പട്ടിയെ പട്ടിയായിട്ടും മനുഷ്യനെ മനുഷ്യനായിട്ടും എല്ലാം കാണുന്നു. നമ്മുടെ ശത്രുവിനെ നമ്മൾ ശത്രുവായിട്ട് കാണുന്നു. പക്ഷേ ആത്മജ്ഞാനം സിദ്ധിച്ചവർക്ക് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവിനെ ദർശിക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് അവർ ആരിലും ശാരീരികമായിട്ടുള്ള വിവേചനം കാണുന്നില്ല. ആ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടാകുന്നത്. എങ്ങനെ ഉണ്ടാകുന്നു? ആ ആത്മജ്ഞാനത്തിലൂടെ ഉണ്ടാകുന്നു. ഭക്തിയാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത വിശദേ തദനന്തരം എന്ന് ഭഗവാൻ 18ാമത്തെ അധ്യായത്തിലെ 55ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഭക്തിയാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ. തത്വത്തിൽ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ എന്നെ തത്വത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. വേറെ ഒരു ഉപായവുമില്ല. ജ്ഞാനയോഗമോ കർമ്മയോഗമോ അഷ്ടാംഗയോഗമോ ഒന്നുമല്ല. പൂർണ്ണമായിട്ടുള്ള ശുദ്ധ ഭക്തിയുത സേവനം. അതിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഭഗവാന്റെ കരുണ നമ്മിൽ ഉണരണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ നമ്മൾ അചഞ്ചലമായിട്ടുള്ള ഭക്തിയോടുകൂടി സേവിക്കേണ്ടതാണ്. ഈ ഗ്രന്ഥത്തിലും അതേ കാര്യത്തെ മുകളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഒരു സാധാരണ വ്യക്തിക്കും അല്ലെങ്കിൽ ജീവിത വിജയം പ്രാപ്തമാക്കിയവർക്ക് പോലും പരിപൂർണമായി പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഒരാൾ ഭൗതിക വസ്തുവിന്റെയല്ല ആത്മാവിന്റെ ഉൽപ്പന്നമാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാകുന്നത്. അതിനു വേണ്ടിയിട്ട് എന്ത് സംഭവിക്കണം? നമ്മുടെ അവബോധം മാറണം. ഇപ്പോൾ അവബോധം ശരീരബോധത്തിലാണ്. നമ്മൾ ഇന്ന ഗൃഹത്തിലെ ഇത് നമ്മുടെ വീടാണ്, നമ്മുടെ കുട്ടികളാണ്, ഇവരെല്ലാം നമ്മുടെ ഭർത്താവാണ്, ഭാര്യയാണ്, അച്ഛനമ്മമാരാണ് എന്നുള്ള ശാരീരിക ബോധത്തിലാണ് നമ്മൾ ഇപ്പോൾ വർത്തിക്കുന്നത്. പക്ഷെ നമ്മൾ പരിശുദ്ധനായിട്ടുള്ള ആത്മാവാണ് എന്നുള്ള അറിവ് നമുക്ക് എപ്പോഴാണ് ഉണ്ടാവുക? അത് ആ വാസുദേവ സത്വം എന്നുള്ള ആ ഒരു ശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ ഉയരണം. അപ്പോൾ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. ഭൗതിക വസ്തുക്കളുമായി തനിക്ക് യാതൊരു ഇടപാടുമില്ല എന്ന് മനസ്സിലാക്കുന്ന ഉടൻ ഒരാൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും വിരമിക്കുകയും അങ്ങനെ ഒരു ആത്മീയ സത്തയായി ഉത്തേജിതനായി തീരുകയും ചെയ്യുന്നു. ഒരാൾ രജോ തമോ ഗുണങ്ങൾക്ക് ഉപരിയാകുമ്പോഴാണ് ഈ വിജയപ്രാപ്തി സാധ്യമാകുന്നത്. അഥവാ മറ്റൊരു തരത്തിൽ അഭിപ്രായപ്പെടുകയാണെങ്കിൽ ബ്രാഹ്മണീയ യോഗ്യത പ്രാപ്തമാകുമ്പോഴാണ് ഈ വിജയപ്രാപ്തി സാധ്യമാകുന്നത്. എങ്കിലും നമ്മൾ ഇപ്പോൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മളുമായും മറ്റുള്ള സാധാരണ ജനങ്ങളുമായും, അതായത് ഭഗവാന്റെ സേവകൾ ചെയ്യാത്ത സാധാരണ ജനങ്ങളുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാം. നമ്മുടെ ഉള്ളിൽ ആരോടും ഒരു വെറുപ്പോ വൈരാഗ്യമോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് വഴക്കടിക്കണമെന്നോ മറ്റുള്ളവരെ കുറ്റം പറയണമെന്നോ ഒന്നും തന്നെ ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാകുന്നില്ല. എന്തിനാ വെറുതെ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട്? അവരവരുടെ ഗുണത്തിൽ പ്രവർത്തിക്കുന്നു. നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്ത് സമാധാനമായിട്ടിരിക്കാൻ നമ്മൾ ആലോചിക്കാം എന്ന് വിചാരിക്കും. ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ സാധിക്കും പ്രാക്ടിക്കലായിട്ട് തന്നെ. ഇപ്പോൾ തന്നെ നമ്മൾ ഈ ആരംഭിത സ്ഥിതിയിൽ തന്നെ
അതെന്തുകൊണ്ടാണ്? നമ്മൾ ആ സത്വഗുണത്തിൽ ഉയർന്നത് കൊണ്ടാണ്. സത്വഗുണത്തേക്കാണെങ്കിലും നമ്മൾ ഉയരണം എന്നാണ്, അതുകൊണ്ടാണ് പറയുന്നത്. രാജസിക താമസിക ഗുണത്തിലേക്ക് നമ്മൾ അധപ്പതിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെന്ന് പോലും നമുക്ക് ആഗ്രഹം ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ആ ബ്രാഹ്മണീയ യോഗ്യത നമ്മിൽ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ബ്രാഹ്മണീയ യോഗ്യത എന്ന് പറയുമ്പോൾ ഭഗവാനെ മനസ്സിലാക്കാനുള്ള ആഗ്രഹവും അതിനുവേണ്ടി ആത്മജ്ഞാനത്തിലേക്ക് വരാൻ അതിനുവേണ്ടി നമ്മൾ വായിക്കാനും പഠിക്കാനും എല്ലാം നമ്മൾ ആരംഭിക്കുന്നു. അപ്പോൾ ജന്മനാ ജായതേ ശൂദ്രഹ, ജന്മന നമ്മൾ ജനിക്കുന്നതോടുകൂടി നമ്മൾ ശൂദ്രരായിട്ട് നമുക്ക് ഒരറിവും ഉണ്ടാകുന്നില്ല. പൂർണ്ണമായിട്ടും ദേഹബോധം മാത്രമേ നമുക്കുണ്ടാകുന്നുള്ളൂ. പിന്നെയോ നമ്മൾ ഇതേപോലെ ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി നമ്മൾ സംസ്കാരം കൊണ്ട്, അച്ഛനമ്മമാർ നമുക്ക് സംസ്കാരം ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കുറച്ചെങ്കിലും ഒരു മനുഷ്യന്റെ നിലയിലേക്ക് നമ്മൾ ഉയരുന്നു. പിന്നീട് ഈ ഭഗവാനെ കുറിച്ച് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിച്ച് നമുക്ക് ആ ബ്രാഹ്മണീയ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ബ്രാഹ്മണീയ യോഗ്യത പ്രാപ്തമാകുമ്പോഴാണ് ഈ വിജയപ്രാപ്തി, അതായത് രാജസിക താമസിക ഗുണങ്ങളിൽ നിന്ന് നമുക്ക് ഉയരുവാൻ സാധിക്കുന്നത്. അതിന് ബ്രാഹ്മണൻ അതുകൊണ്ട് സത്വഗുണ പ്രതിരൂപമാകുന്നു. ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മജാനാതീതി ബ്രാഹ്മണൻ, ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ച് ജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുന്ന വ്യക്തി സത്വഗുണത്തിലുള്ളവരാണ്. സത്വഗുണത്തിലല്ലാത്ത മറ്റുള്ളവർ ക്ഷത്രിയരോ വൈശ്യരോ ശൂദ്രരോ അല്ലെങ്കിൽ ശൂദ്രരേക്കാൾ നിമ്നരോ ആകുന്നു സത്വഗുണത്തിലില്ലാത്ത വ്യക്തികൾ. സത്വഗുണ സമ്പന്നമാകയാൽ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തുംഗ പദവി ബ്രാഹ്മണീയ പദവിയാകുന്നു. കുറഞ്ഞ പക്ഷം ബ്രാഹ്മണ യോഗ്യതയില്ലാത്ത ഒരാൾക്ക് ഒരു ഭക്തനായി തീരുക സാധ്യമല്ല. അപ്പോൾ ബ്രാഹ്മണന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്? 18ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശമോദമോ തപശൗചം ശാന്തിരാർജവമേവച ജ്ഞാനവിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. അപ്പോൾ ശാന്തമായിട്ടിരിക്കാനും ആത്മീയ ജ്ഞാനം നേടുവാനും ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുവാനും എപ്പോഴും ശുദ്ധിയോടുകൂടി ഇരിക്കുവാനും എല്ലാം ശ്രമിക്കുന്നവരാണ് ബ്രാഹ്മണീയ ക്വാളിറ്റി ഉള്ളവർ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ബ്രാഹ്മണീയ ക്വാളിറ്റി നമ്മൾ ഭക്തനാകുന്നതോടുകൂടി നമ്മൾ വളർത്തിയെടുക്കുന്നു. നമ്മൾ വെളുപ്പിനെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നു, കുളിച്ച് ശുദ്ധിയാകുന്നു, ഭഗവാന്റെ നാമജപം ചെയ്യുന്നു, ഭാഗവതം മുതലായവ കേൾക്കുന്നു. ഇതെല്ലാം ബ്രാഹ്മണീയ ക്വാളിറ്റിയാണ്. എന്നാൽ സാധാരണ ജനങ്ങളെ നമ്മൾ നോക്കുക, എണീക്കുമ്പോൾ തന്നെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിട്ടേ അവർ എണീക്കുള്ളൂ. എണീറ്റാലും അന്നത്തെ ദിവസം കുളിയെല്ലാം ഉണ്ടാകുന്നത് എപ്പോഴെങ്കിലുമാണ്. ഭഗവാന് ഒരു വിളക്ക് കൊളുത്താനോ നാമജപം ചെയ്യാനോ ഒന്നിനും അവർക്ക് താല്പര്യം ഉണ്ടാകുന്നില്ല. എണീക്കുന്നതോടുകൂടി തന്നെ TV ഓൺ ചെയ്ത് ടിവിയിലുള്ളതെല്ലാം കാണാനും എല്ലാമാണ് അവർക്ക് താല്പര്യം ഉണ്ടാകുക. അപ്പോൾ ബ്രാഹ്മണീയ ക്വാളിറ്റി നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മിൽ കുറേശ്ശെ വന്ന് തുടങ്ങുന്നു. സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ആ ഗുണമില്ലാത്ത ഒരാൾക്ക് ഒരു ഭക്തനായി തീരുക സാധ്യമല്ല. കർമ്മത്താൽ ഒരാൾ മുൻപ് തന്നെ ബ്രാഹ്മണനാകുന്നു, എന്നാൽ അത് അന്തിമ തലമല്ല. പക്ഷെ ബ്രാഹ്മണൻ എന്നുള്ളത് അന്തിമമായിട്ടുള്ള ഒരു തലമല്ല. അവർ സത്വഗുണത്തിൽ എത്തിയിരിക്കുന്നു അത്രമാത്രം. ഭഗവാനെ പ്രാപിക്കാൻ വെറും ബ്രാഹ്മണനായാൽ മാത്രം പോരാ എന്നാണ് പറയുന്നത്. കാരണം ബ്രാഹ്മണീയ ഗുണങ്ങൾ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. പക്ഷേ ഭഗവാനെ നേരിട്ട് കാണാനോ അല്ലെങ്കിൽ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാനോ സത്വഗുണം മാത്രം പോരാ. പിന്നെയോ മുകളിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ യഥാർത്ഥ അതീന്ദ്രിയ അവസ്ഥയിൽ ആയി തീരണമെങ്കിൽ അത്തരം ഒരു ബ്രാഹ്മണൻ ശുദ്ധ വൈഷ്ണവനായി തീരണം. ശുദ്ധ വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരണം. ഒരു ശുദ്ധ വൈഷ്ണവൻ മുക്താത്മാവാകുന്നു. മാത്രമല്ല വൈഷ്ണവൻ ബ്രാഹ്മണീയ പദവിക്കും അതീതനാകുന്നു. ബ്രാഹ്മണീയ പദവിയിലും ബ്രാഹ്മതത്വം ശാസ്ത്രീയ ഭഗവത് വിജ്ഞാനത്തിന്റെ അഭാവമുള്ളതാകയാൽ ഭൗതികാവസ്ഥയിൽ ബ്രാഹ്മണനും ബദ്ധാത്മാവാകുന്നു. അതാണ് സത്വഗുണവും നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്ന് പറയുന്നത്. കാരണം സത്വഗുണത്തിൽ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്ത് നമുക്ക് അധികം ക്ലേശങ്ങളോ ദുരിതങ്ങളോ ഒന്നും ഉണ്ടാകില്ല നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ അതിൽ സന്തുഷ്ടരാകുന്നു. അത് ശരിയായ ജീവിതമാണ് എന്ന് വിചാരിച്ച് നമ്മൾ എന്തായാലും ശാന്തിയും സമാധാനവും എല്ലാം ഉണ്ട്, അത് മതി നമുക്ക് എന്ന് വിചാരിച്ചിരിക്കുന്നു. അതും ബദ്ധാവസ്ഥയാണ്. ആ ബ്രാഹ്മണീയ അവസ്ഥ അല്ലെങ്കിൽ
സത്വഗുണത്തിലുള്ള അവസ്ഥയും ബദ്ധാവസ്ഥയാണ്. അപ്പോൾ ആ സത്വഗുണത്തിൽ നിന്ന് നമ്മൾ ഉയരണം. എന്തിനു വേണ്ടിയിട്ട്? ആ ശുദ്ധ സത്വത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ ഭഗവാന്റെ സാമീപ്യം നമുക്ക് ലഭ്യമാകുന്നുള്ളൂ, നമ്മൾ അറിയുന്നുള്ളൂ ഭഗവാന്റെ സാമീപ്യം. ഭഗവാൻ നമ്മളെ ജ്ഞാനം വളർത്തുന്നതെല്ലാം നമ്മൾ അറിയണമെങ്കിൽ ശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരണം. കാരണം ബ്രാഹ്മണീയ അവസ്ഥയിലും സത്വഗുണത്തിന്റെ അവസ്ഥയിലും നമ്മൾ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയാണ്. നമുക്ക് പരിശുദ്ധരായിട്ടില്ല നമ്മൾ. ഒരാൾ ബ്രാഹ്മണീയ അവസ്ഥയും കടന്ന് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ മനസ്സിലാക്കാൻ വാസുദേവ പദവി പ്രാപിക്കേണ്ടതാണ്. ആത്മീയ പാതയിലുള്ള ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായുള്ള അധ്യയന വിഷയമാകുന്നു പരമദിവ്യോത്തമ പുരുഷ ശാസ്ത്രം. മൂഢന്മാർ അഥവാ ആത്മജ്ഞാനികളായവർ പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കുന്നില്ല. അവർ അവരുടെ മനോരഥമനുസരിച്ച് കൃഷ്ണനെ വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ സത്വഗുണത്തിലും ഇല്ലാത്തവർ, സത്വഗുണത്തിലുള്ളവർ അറ്റ്ലീസ്റ്റ് ഭാഗവതം മുതലായവ വായിച്ച് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതിലും ഇല്ലാത്തവർ അവനവന്റെ വ്യാഖ്യാനം അനുസരിച്ചാണ് ഭഗവാൻ കൃഷ്ണനെയോ മറ്റുള്ളവരെയും മറ്റുള്ള ദേവന്മാരെയോ എല്ലാം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഭാഗവതം വായിക്കുന്നവർക്കറിയാം ഭഗവാൻ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. മറ്റുള്ള ദേവന്മാരെല്ലാവരും അദ്ദേഹത്തിന്റെ സഹായികൾ മാത്രമാണ്, അദ്ദേഹത്തിന്റെ ഭക്തന്മാർ മാത്രമാണ് എന്ന്. എന്നാൽ സാധാരണ ജനങ്ങളാണെങ്കിലോ നമ്മൾ സംസാരിച്ചാൽ അറിയാം കൃഷ്ണനൊരു സാധാരണ ഒരു ദേവൻ മാത്രം. അത് മാത്രമല്ല, കൃഷ്ണനെ എന്തുമാത്രം കുറ്റങ്ങൾ പറയുന്നു സാധാരണ ജനങ്ങൾ. അനേകം ഭാര്യമാരെ വെച്ചുകൊണ്ടിരുന്നു, എന്തെല്ലാമാണ് പറയുന്നത് ഭഗവാനെ കുറിച്ച്. അത് അറിവില്ലാത്തത് കൊണ്ടാണ്, മൂഢന്മാരാണ് അവർ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അവർ സത്വഗുണത്തിലേക്ക് പോലും എത്തിയിട്ടില്ല. രാജസിക താമസിക ഗുണങ്ങളിലുള്ളവർക്ക് അവർ ദേവന്മാരെയും ഭഗവാനെയും എല്ലാം അവരവരുടെ ഇഷ്ടം പോലെ അവർ ചിന്തിക്കുന്നു, അവരുടെ ഇഷ്ടം പോലെ അവർ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നല്ലാതെ ഭഗവാനെ മനസ്സിലാക്കുവാൻ, പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ നമ്മൾ ശുദ്ധ സത്വഗുണത്തിലേക്ക് തന്നെ ഉയരണം. പരമാർത്ഥത്തിൽ ബ്രാഹ്മണ പദവിയിലായിരുന്നാൽ പോലും ഭൗതിക ഗുണങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനാകാത്ത പക്ഷം ഒരാൾക്ക് പരമദിവ്യോത്തമ ശാസ്ത്രം മനസ്സിലാക്കാൻ സാധ്യമല്ല. അപ്പോൾ ബ്രാഹ്മണീയ ഗുണത്തിലായാലും നമ്മൾ ഈ ഗുണങ്ങളിൽ നിന്ന് മുക്തനാകണം. അതിനു വേണ്ടിയിട്ട് സദാസമയവും ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ട്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ആ അവസ്ഥയിൽ തന്നെ, ഭഗവാന്റെ സ്മരണയിൽ തന്നെ നമ്മൾ ഇരിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ആയിരുന്നാൽ മാത്രമേ നമുക്ക് ആ ശുദ്ധ സത്വത്തിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സത്വഗുണത്തിലായാലും പോരാ, നമ്മൾ ശുദ്ധ സത്വത്തിലേക്ക് ഉയരണം. യോഗ്യനായ ബ്രാഹ്മണൻ മുക്തിയുടെ ഉജ്ജീവാവസ്ഥയിൽ ഒരു വൈഷ്ണവനായി തീരുകയാൽ പരമദിവ്യോത്മ പുരുഷൻ എന്ത് എന്ന് അവൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ബ്രാഹ്മണ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണത്? കൃഷ്ണഭക്തനായി കഴിഞ്ഞാൽ, അതായത് ആത്മജ്ഞാനത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് താൻ ഇങ്ങനെയെല്ലാം ചെയ്യണമെന്നുള്ള അറിവോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കുവാനും എല്ലാം സാധിക്കും, ഇല്ല എന്നില്ല. പക്ഷേ നേരിട്ട് ഭഗവത് സേവനം, ഭഗവാനെ ദർശിക്കുവാനും ഭഗവാന്റെ നേരിട്ട് ഭഗവത് സേവനം ചെയ്യാനും നമ്മൾ ആ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരണം. സത്വഗുണം എന്നുള്ളത് നമ്മളെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിപ്പിക്കുവാൻ, ഭഗവാന്റെ സേവകൾ ചെയ്യാൻ ആഗ്രഹം ഉയർത്തുവാൻ, നമ്മിൽ ആ ബ്രാഹ്മണീയ ഗുണങ്ങൾ വളരുവാൻ നമ്മളെ സഹായിക്കും. പക്ഷേ അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുന്നത് വാസുദേവ സത്വം അല്ലെങ്കിൽ ശുദ്ധ സത്വമായിട്ടുള്ള അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കണം. ബ്രാഹ്മണൻ എല്ലാ ബ്രാഹ്മണന്മാരും വൈഷ്ണവരാകണമെന്നില്ല. അതായത് അതീന്ദ്രിയ സ്വഭാവം അല്ലെങ്കിൽ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടക്കുന്നവർ, ഇപ്പോൾ ജ്ഞാനയോഗിയും എല്ലാവരും ബ്രാഹ്മണ സ്വഭാവമുള്ളവരായിരിക്കും. അവരും ശമോദമ തപോ ശൗചം എല്ലാം ചെയ്യുന്നവരായിരിക്കും. ദിവസവും ശുദ്ധി ആയിക്കൊണ്ട് പിന്നെയോ ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരായിരിക്കാം. അതാണ് പറയുന്നത്, എല്ലാ ബ്രാഹ്മണരും വൈഷ്ണവരാകണമെന്നില്ല. വൈഷ്ണവരെന്ന് പറഞ്ഞാൽ വിഷ്ണുവിനെയോ കൃഷ്ണനെയോ ആരാധിച്ച് ആ പരമപദ പ്രാപ്തി പ്രാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ എല്ലാ ബ്രാഹ്മണരും വൈഷ്ണവരല്ല, പക്ഷേ എല്ലാ വൈഷ്ണവരും ബ്രാഹ്മണീയ ഗുണങ്ങൾ ഉള്ളവരാണ്. അതാണ് വ്യത്യാസമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.